തീപിടുത്തം നടന്ന വടകര താലൂക്ക് ഓഫീസിൽ നിന്ന് വീണ്ടും പുരാവസ്തുക്കൾ കണ്ടെടുത്തു. ഇതോടെ പുതിയ കെട്ടിടം പണിയുമ്പോൾ ഇവ സൂക്ഷിക്കാനുള്ള ഇടം കണ്ടെത്താനും തീരുമാനമായി. വടകര കൊയിലാണ്ടി താലൂക്കുകൾ ചേർന്ന കുറുമ്പ്രനാട് താലൂക്ക് നിലനിന്നപ്പോഴുള്ളതും അതിന് വളരെ മുൻപുള്ളതുമായ പുരാവസ്തുക്കളാണ് കിട്ടിയത്. തഹസിൽദാർ, വില്ലേജ് ഓഫീസർ എന്നിവരുടെ പേരുള്ള പിച്ചള മുദ്രകൾ, പഴയകാല മഴമാപിനി, താളിയോല, അഗ്നി നിയന്ത്രണ യന്ത്രം, റാന്തൻ, ചങ്ങലകൾ തുടങ്ങി ഒട്ടേറെ സാധനങ്ങൾ കിട്ടി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഗുണനിലവാരം നഷ്ടപ്പെടാത്ത കെച്ച് വരയുന്ന പേനകൾക്ക് പുറമെ മഷിയും പ്രത്യേകതരം കുപ്പിയിൽ നിന്ന് കിട്ടി. പഴയ മലയാളത്തിൽ എഴുതിയ ജാതകം പോലുള്ള പനയോരകളും ഇക്കൂട്ടത്തിലുണ്ട്. നേരത്തെ പുരാതന വാളുകളും സീലുകളും കണ്ടെടുത്തിരുന്നു. താലൂക്ക് ഓഫീസ് തീപിടുത്തത്തിന് ശേഷം നമ്മുടെ റെക്കോർഡ് റൂമിൽ നിന്നും തീപിടിപ്പാത്ത ഭാഗത്തു നിന്നും ധാരാളം പുരാവസ്തുക്കൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവ താലൂക്ക് ഓഫീസിൽ തന്നെയുള്ള ഒരു റൂമിൽ ഞങ്ങൾ താൽക്കാലികമായിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വളരെ കാലം മുമ്പ് 1903 സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ, അടങ്ങൽ രജിസ്റ്റർ, അതുപോലെ തന്നെ വില്ലേജ് പോലീസിൻ്റെ ബാഡ്ജുകൾ, തഹസിൽദാർ കുറുമ്പനാട് താലൂക്ക് ഉള്ള സമയത്തുള്ള തഹസിൽദാറുടെ ബാഡ്ജ്, ദഫേദാറുടെ ബാഡ്ജ്, മദ്രാസ് സ്റ്റേറ്റിൻ്റെ താലൂക്ക് സീല്, കുറുമ്പനാട് താലൂക്കിൻ്റെ സീല്, അതുപോലെ നാദാപുരം റെൻ്റ് കോർട്ട് ഉണ്ടായിരുന്നപ്പോഴുള്ള സീലുകൾ, അതുപോലെ ഒട്ടനവധി മറ്റ് പുരാവസ്തുക്കളായിട്ടുള്ള പഴയ ഫയർ എക്സ്റ്റിംഗ്വിഷർ, അതുപോലെ തന്നെ പാനീസ് വിളക്ക്, അതിൽ എണ്ണ ഒഴിക്കാനുള്ള സാധനങ്ങൾ, മഴമാപിനി, പഞ്ചിങ് മെഷീൻ, ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായി ഉപയോഗിച്ചിരുന്ന പഞ്ചിങ് മെഷീൻ, അതുപോലെ തന്നെ കുറേ വാളുകൾ, അളക്കാൻ ഉപയോഗിക്കുന്ന 6 ഫീറ്റ് കോല്, അതിൻ്റെ രണ്ട് ഭാഗവും പിച്ചളയിൽ കെട്ടിയിട്ടുള്ള കോല്, അതുപോലെ തന്നെ ക്രോസ് സ്റ്റാഫ്, വോട്ട് പെട്ടി, അത് ഇപ്പോഴൊന്നും കാണാൻ സാധിക്കാത്ത, മുമ്പ് സ്ഥാനാർത്ഥിക്ക് ഒരു പെട്ടി വെച്ചിട്ട് അതിൽ വോട്ട് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന വോട്ട് പെട്ടി, ഒരാളുടെ പേരെഴുതി, സ്ഥാനാർത്ഥിയുടെ പേരെഴുതിയിട്ടുള്ള വോട്ട് പെട്ടി, അതുപോലെ തന്നെ മറ്റേ തോക്കിൻ്റെ ചട്ട തുടങ്ങിയ കുറേ സാധനങ്ങൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഫിലിം റോള്, ഇതെല്ലാം അക്കാലത്ത് ഉപയോഗിച്ചിരുന്നത് വളരെ സുരക്ഷിതമായ താലൂക്ക് ഓഫീസിൻ്റെ സ്ട്രോങ് റൂമിൽ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് ഈ രേഖകളൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്ലോട്ട് ചെയ്യാനുള്ള പെന്നിൻ്റെ നിബ്ബ്, അതുപോലെ അന്ന് ഉപയോഗിച്ചിരുന്ന മഷി, ഇന്നും അത് കേടുകൂടാതെ ആ മഷി ഒരു കുപ്പിയിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം അത്രയും കാല പഴക്കമുള്ള താളിയോലകൾ താലൂക്ക് ഓഫീസിൻ്റെ അകത്ത് നിന്ന് പേപ്പറിലാണ് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന പനയോലയിൽ എഴുതിയിട്ടുള്ള താളിയോലകൾ ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇവിടെ വളരെ ഭദ്രമായിട്ട് ഞങ്ങളിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.